പോകുന്ന വീഡിയോ എന്താ നമുക്ക് മഴക്കാലമായിട്ട് ഇപ്പോൾ ഇവിടെ എല്ലാം നല്ല രീതിക്ക് വെള്ളമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ മഴക്കാല കാഴ്ചകളിലേക്കൊന്ന് പോവാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോവാം. കാണുന്ന ഇവിടെ അടുത്തുള്ള റബ്ബർ പരേഡാണ്. ഇപ്പോൾ ഇവിടെ എല്ലാം എന്താ ഇങ്ങനെ ഊറ്റിറങ്ങിയിട്ട് നല്ല രീതിക്ക് വെള്ളം എന്താ ഇങ്ങനെ വരുന്നുണ്ട്. കല്ലുകെട്ടിൻ്റെ ഇടയിലൂടെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. പാറകൾക്കിടയിലൂടെയൊക്കെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ മഴക്കാലങ്ങളിൽ പതിവ് കാഴ്ചയാണ് ഇവിടുത്തെ ഈ ഒരു വെള്ളക്കെട്ട്. ഇവിടെ ഫുള്ളായിട്ട് ഇതുപോലെ ഇങ്ങനെ വെള്ളക്കെട്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.